السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله من بعد. بحمان الله പണ്ഡിതൻ മാരെ, സഹോദര സഹോദരിമാരെ, പരിശുദ്ധ ശഅബാനിലെ വളരെ മഹത്വമേറിയ സമയത്താണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ മജ്‌ലിസ് ഉള്ളത്. വിശുദ്ധ റമദാനിന്റെ തൊട്ടു മുമ്പുള്ള വളരെ പവിത്രമാക്കപ്പെട്ട സമയത്ത് തങ്ങളുടെ പേരിൽ സലാത്ത് പറഞ്ഞു അവിടുത്തെ വസീലയാക്കാൻ വേണ്ടി സമ്മേളിച്ച നമ്മുടെ ഈ മഹത്തായ പരിപാടി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ ഇന്ന് കാര്യമായിട്ട് ഒന്നും പറയാതെ മഴയുടെ തുടക്കമൊക്കെയാണ്, അതുകൊണ്ട് ഇൻഷാഅല്ലാഹ് ഇന്ന് കൂടുതലൊന്നും പറയാതെ നല്ല ദീർഘമായ സംസാരം ഇവിടെ നടന്നിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് 10,000 ആളുകൾ ിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ സംബന്ധിക്കുന്ന ബായാർ സ്വലാത്ത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്, 20-ാം തീയതിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരുപാട് ആളുകൾ പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി കേൾപ്പിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളും സ്വലാത്ത് ചൊല്ലി ദ്വാരക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم الله العظيم استغفر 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 الله العظيم الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم الله العظيم استغفر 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 الله العظيم الله العظيم استغفر الله العظيم الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم الله العظيم استغفر الله العظيم استغفر الله العظيم الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم جددوا ايمانكم قلوبكم بقول لا اله الا الله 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 اله الا الله لا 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 اله الا الله الا الله لا اله
نستعيذ يا الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. والصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد بصل عليه وسلم. اللهم صل على محمد. اللهم محمد اللهم صل على محمد صل عليه وسلم. اللهم صل على محمد سلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. على محمد يا ربي صل عليه وسلم. اللهم صل على محمد صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. جميع الأنبياء والمرسلين والحمد لله رب العالمين. الله وإذن رقب لكم رحمنا എന്ത് ഖൈറായ നീയത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം. അല്ലാഹ് ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാൻ. എത്ര കടങ്ങളുണ്ടോ ഊട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാനെ. മൗത്തായവരുടെ കബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഒരുപാട് ആളുകൾ മൗത്തായിട്ടുണ്ട്. നമ്മുടെ ഉബൈദ് മാസ്റുടെ ഉമ്മ അടക്കം ഒരുപാട് ആളുകൾ ഈ അടുത്തും മറ്റുമായി നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ഖബറിനെ സന്തോഷത്തിലാക്കട്ടെ ഇൻഷാഅല്ലാഹ്. പിന്നെ പരിശുദ്ധമായ
റമദാനു ശരീഫിന്റെ തൊട്ടു മുമ്പുള്ള സ്വലാത്താണ് നമ്മുടെ ഈ മഹത്തായ മജ്ലിസ്. ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസുകളിൽ പ്രത്യേകം ദ്വാരിക്കാൻ വേണ്ടി അറിയിക്കുകയും നേരത്തെ വായിച്ച ലിസ്റ്റിൽ പെട്ടവരുൾപ്പെടെ എല്ലാവർക്കും ഒരുപാട് ക്യാൻസർ രോഗികളടക്കം ഉള്ള ആളുകളുണ്ട്. എല്ലാവർക്കും ഉപ്പാപ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫ് കൊണ്ട് അല്ലാഹു കാമിലായ ശിഫ നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى الصلاه والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم خذ بايدينا قلت حيلتنا أدركنا يا رسول الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمان يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. നിന്റെ മഹാന്മാരെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ നീ കബൂലാക്കണം റഹ്മാനെ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും തങ്ങളുടെ മദ്ഹുകളും മഹനീയ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റഹ്മാൻ. അവിടത്തോടുള്ള അഷ്ക് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണം അല്ലാഹ്. സാധുക്കളായ ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാൻ. ഞങ്ങളെ ദോഷിക്കല്ല അല്ലാഹ്, ദോഷങ്ങൾ കാരണം പരാജിതരിൽപ്പെടുത്തല്ല അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ദോഷങ്ങൾ കാരണം ബലാഗൾ നൽകല്ല അല്ലാഹ്, ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. يا حي يا قيوم احي قلوبنا بنور معرفتك يا رب العالمين. القلوب طهر قلوبنا من الكبر والرياء والحسد والعجب والنفاق والشهوة ومن سائر سوء الخلق يا رب العالمين. اللهم نور قلوبنا بالعلم والتقوى. اللهم نور قلوبنا بنور معرفتك وهدايتك واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد وسلم ذكر കൊണ്ട് قلب ഹയാതാകണം അല്ലാഹ്. ഈമാൻ ഏറ്റി തരണം റബ്ബേ, തഖ്‌വ ഏറ്റി തരണം അല്ലാഹ്,
നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കണം അല്ലോ, വറഅയേറ്റി നിലനിർത്തണം അല്ലോ, ഹറാമിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലോ, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല റബ്ബേ, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല അല്ലോ, ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാനെ, നിന്റെ സ്വാലിഹീങ്ങളെ കാവലാക്കി തരണം റഹ്മാനെ, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, മശായിഖന്മാര്, ശിഷ്യന്മാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, ബന്ധപ്പെട്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ച് ഈ മഹത്തായ സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ ഞങ്ങളെ മജ്ലിസുകളുമായി ഞങ്ങളെ സ്ഥാപനങ്ങളുമായി സ്നേഹികളായ ഇഷ്ടജനങ്ങൾ, ദുആ കൊണ്ട് കടപ്പെട്ടവർ എല്ലാവർക്കും എല്ലാ തെറ്റുകുറ്റങ്ങളും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാനെ, ഞങ്ങളുടെയും അവരുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാഹ്, വിഷമങ്ങൾ തീർക്കണം റബ്ബെ, ബുദ്ധിമുട്ടല്ലെന്ന് സലാമത്ത് നൽകണം അല്ലാഹ്, മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലും ഉണ്ട്, എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാഹ്, ബുദ്ധിമുട്ടുന്നവരുണ്ട് എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാനെ, ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്, രോഗികളാക്കല്ല അല്ലാഹ്, ഇസ്സത്ത് തകർക്കല്ല റബ്ബെ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റഹ്മാനെ, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്, എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ, ആരുമില്ലാത്ത ഖബറിൽ തുണയാകണം അല്ലാഹ്, അപകടങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ, കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാത്തു സലാമത്തിലാക്കണം റഹ്മാനെ, കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം അല്ലാഹ്, ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം റബ്ബേ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ, ഓപ്പറേഷനെ തൊട്ട് കാക്കണം റഹ്മാനെ, ഞങ്ങളെ മക്കളെ മുതഅല്ലിമുകൾ പഠനത്തിൽ ഉയർച്ച നൽകണം റഹ്മാനെ, പരീക്ഷകളിൽ വിജയം നൽകണം അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നി മക്കളാക്കണം റഹ്മാനെ, മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുന്ന നിലക്ക് ഞങ്ങളിൽ ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്, നീ നൽകിയ മുഴുവത്തിലും പ്രത്യേകിച്ച് ഞങ്ങളെ ദർസിലും ഇൽമിലും മർക്കബിലും മത്വഅമിലും ഉൾപ്പെടെ എല്ലാത്തിലും ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, നിന്റെ റഹ്മത്തിന് അൽപുതിയണം അല്ലാഹ്, സകല സിഹ്റും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഈ മജ്ലിസിൽ ഞങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് മജ്ലിസുകളിൽ നിന്ന് നീ നൽകിയതിൽ നിന്ന് ബാത്തിലാക്കണം റഹ്മാനെ, അയിനെ നശിപ്പിക്കണം അല്ലാഹ്, ശൈത്വാനെ ഹലാക്കാക്കണം അല്ലാഹ്, സകല അദായികളെ ഷെറില്ലെന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട് രക്ഷപ്പെടുത്തണം അല്ലാഹ്, മൗത്തായവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാഹ്, ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ, ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഉൾപ്പെടെ ഖൈറായ ജോലി നൽകണം അല്ലാഹ്, ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, നിന്റെ പുരുത്തത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ, ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി ഇനി ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ, അയ്മത്ത് കണ്ടതുപോലെ യഖ്ദത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറയും മഖൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനെ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان നിന്റെ പൊരുത്തത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി മൗത്തിന്റെ സമയത്ത് തങ്ങളെ കാണിക്കുമ്പോ ഹാദാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാനെ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്, ഈമാൻ സലാമത്തിലാക്കണം റബ്ബേ, ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ, ദുനിയാവിലും ആഖിറത്തിലും ഫായിസീങ്ങളിൽ പെടുത്തണം അല്ലാഹ്, എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം അല്ലാഹ്, ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാനെ,
എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാനെ. മൗത്തായവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اغفر لنا ولوالدينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون علينا والحمد لله رب العالمين. ഇശബ്ബിന്റെ ഭാഗത്തുകൂടെ വന്ന് ബുദ്ധിമുട്ടാക്കാതെ എല്ലാവരും മുസാബ് കൈ പിടിച്ച് പെട്ടെന്ന് പോകണം, ബുദ്ധിമുട്ടാക്കരുത്, വിഷമിപ്പിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാൽ സുന്നി മദ്രസയുടെ മുകളിലേക്ക് നിർമ്മിച്ച ബിൽഡിംഗിന്റെ ഉദ്ഘാടന കർമ്മം സയ്യിദ് അലി ബാഫക്കി തങ്ങൾ നിർവഹിക്കുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിച്ച് ബുദ്ധിമുട്ടാക്കരുത്, കയ്യ് പിടിച്ച് ബർക്കത്തിന് മാത്രം പിടിച്ച് പോയാൽ മതി, മുസാഫത്ത് എത്താൽ ഇറങ്ങറായി പോകും. ബായാറു സലാത്ത് 20-ാം തീയതിയാണ്, ഈ വരുന്ന വെള്ളിയാഴ്ച ആഗ്രഹിക്കുന്നവരൊക്കെ ബന്ധപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാക്കലിൽ നിന്നും കടുങ്ങാത്തോണ്ടിൽ നിന്നും ഒക്കെ വണ്ടി പോകുന്നുണ്ട്. അതുപോലെ മൂന്നാക്കല സ്വലാത്ത് ജൂൺ 4-ാം തീയതിയാണ്, കഴിയുന്നവരൊക്കെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലൈഹി. അടുത്ത നമ്മുടെ സലാത്ത് ജൂൺ 14-ാം തീയതിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. യാർത്തിങ്ങൽ ഈ അടുത്ത 24-ാം തീയതി യാർത്തിങ്ങൽ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد